നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതിഷേധം സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്തിട്ടുള്ള ദേശീയ പണിമുടക്ക് തുടരുന്നു. ബുധനാഴ്ച അർദ്ധരാത്രി ആരംഭിച്ച പണിമുടക്ക് വ്യാഴാഴ്ച അർദ്ധരാത്രി അവസാനിക്കും. പണിമുടക്ക് സംസ്ഥാനത്ത് പൂർണ്ണം. വിവിധ സ്ഥലങ്ങളിൽ തൊഴിലാളികൾ പ്രകടനം നടത്തി. CITU, AITUC, INDC ഉൾപ്പെടെയുള്ള 10 ദേശീയ തൊഴിലാളി സംഘടനകളാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. CITU, INDUC, AITUC തുടങ്ങിയ 10 ദേശീയ സംഘടനകളും സംസ്ഥാനത്തെ 13 സംഘടനകളും പണിമുടക്കിൽ പങ്കെടുക്കുന്നു. BMS പങ്കെടുക്കുന്നില്ല. ദേശീയ പണിമുടക്ക് സംസ്ഥാനത്ത് പൂർണ്ണമാണ്. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുന്നു. നിരത്തുകൾ ശൂന്യമാണ്. ഇരുചക്ര വാഹനങ്ങളും ചുരുക്കം സ്വകാര്യ വാഹനങ്ങളും ഓടുന്നുണ്ട്. KSRTC ബസ്സുകളും സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തുന്നില്ല. തൊഴിൽ ശാലകളും സർക്കാർ ഓഫീസുകളും പ്രവർത്തിക്കുന്നില്ല. ബാങ്ക് ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുക്കുന്നു. ആശുപത്രി, മരണം, ആരോഗ്യ പ്രവർത്തനം, പാൽ, പത്രവിതരണം, മാധ്യമങ്ങൾ തുടങ്ങി അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. പണിമുടക്കിയ തൊഴിലാളികൾ വിവിധ സ്ഥലങ്ങളിൽ പ്രകടനവും സമ്മേളനവും നടത്തി. ചേർത്തല നെടുമ്പർക്കാട് പള്ളിക്ക് സമീപത്ത് നടന്ന പ്രകടനത്തിന് ട്രേഡ് യൂണിയൻ നേതാക്കളായ പി ഷാജിമോഹൻ, പി കെ ത്യാഗപ്പൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇന്ന് കോവിഡിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്രീകരിച്ച ഒരു സമരം നടക്കുന്നില്ല, നേരെ മറിച്ച് നമ്മുടെ പ്രാദേശികമായി സർവീസ് സംഘടനകളും ട്രേഡ് യൂണിയനുകളുടെയും ചെറുതും വലുതുമായിട്ടുള്ള സംഘടനകൾ ആഹ്വാനം ചെയ്തിരിക്കുന്ന ഈ പണിമുടക്ക് പ്രാദേശികമായി പ്രതിഷേധ യോഗങ്ങളാക്കി മാറ്റിയെടുക്കുകയാണ്. ആ തരത്തിലെ പണിമുടക്ക് സമരത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പോരാടുന്ന ഈ ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ തിരുത്തി കുറിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ സമ്പന്നരായിട്ടുള്ളവരെ അവർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ ഐക്യ ട്രേഡ് യൂണിയൻ ക്യാമ്പയിൻ കമ്മിറ്റി പറയുകയാണ്, നിങ്ങൾ കുറഞ്ഞത് 6 മാസത്തേക്ക് ഒരു വീട്ടിലേക്ക് 7500 രൂപയുടെ സാമ്പത്തിക സഹായം നിങ്ങൾ കൊടുക്കാൻ കഴിയണം. നിർമ്മലാ സീതാരാമൻ എന്ന് പറയുന്ന ഇന്ത്യയുടെ ധനകാര്യമന്ത്രി 20 ലക്ഷം കോടി രൂപയുടെ സാമ്പത്തിക പാക്കേജ് നിങ്ങൾ പ്രഖ്യാപിച്ച് നയാ പൈസ കേരളത്തിലെ സാധാരണക്കാരൻ അവിടെ രാഷ്ട്രീയം നോക്കിയല്ല. INDUC നേതാക്കന്മാരും INDUC തൊഴിലാളികളും BMS വിശ്വസിക്കുന്ന ഒട്ടേറെ ആൾക്കാർ തൊഴിലാളികൾ ഈ ധർമ്മസമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് 7500 രൂപ കുറഞ്ഞത് ഈ സാമ്പത്തിക മാന്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ അവരുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ കൊടുക്കാൻ കഴിയണം, അവരുടെ കൈകളിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിയണം. അങ്ങനെയുള്ള സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുവാൻ നിങ്ങൾ പ്രഖ്യാപിച്ച 20 ലക്ഷം കോടി രൂപയുടെ സാമ്പത്തിക പാക്കേജിൽ വൻകിട കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുന്ന ഈ നയങ്ങൾ നിങ്ങൾ തിരുത്തി കുറക്കാൻ വേണ്ടി കഴിയണം. ഇങ്ങനെയുള്ള ഉജ്ജ്വലമായ പോരാട്ടമാണ് പ്രിയമുള്ളവരെ ഐക്യ ട്രേഡ് യൂണിയൻ ക്യാമ്പയിൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജ്യത്താകമാനം നടക്കുന്നത്. കോവിഡ് നിയന്ത്രണങ്ങളുടെ പശ്ചാത്തലത്തിൽ കേന്ദ്രീകരിച്ചുള്ള പ്രകടനവും സമ്മേളനവും ഒഴിവാക്കിയിരുന്നു. വാർഡുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രകടനം. പണിമുടക്ക് രാത്രി 12